ശരണപ്പെടുന്നു. ഇസം സിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇസം ഇസലിത്തുമ്പയുള്ള സഹോദരങ്ങളെ, ഇസം അരീഫ് ഹോസ്റ്റിൻ്റെ ഡയറിയില് ഈശോ ദൈവകരുണയുടെ തിരുനാളിനെ കുറിച്ചുള്ള ചിന്തകൾ പങ്കുവച്ചിരിക്കുന്നതാണല്ലോ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത്. ഈ വർഷം 2024 ഏപ്രിൽ മാസം 7-ാം തീയതിയാണ് ദൈവകരുണയുടെ തിരുനാൾ എന്ന് നമുക്കറിയാം. വലിയ സ്നേഹത്തോടെ കർത്താവ് ഈ തിരുനാളിലേക്ക് എല്ലാവരെയും ഒത്തിരി പ്രതീക്ഷിക്കുകയാണ്. കാരണം ഈ തിരുനാൾ കർത്താവ് പറയുന്നത് എൻ്റെ കരുണയുടെ അത്യഗാധതയിൽ നിന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്. പാപികൾക്ക് അവസാനത്തെ രക്ഷാമാർഗം എന്ന നിലയിലാണ് കർത്താവ് ഈ തിരുനാൾ നൽകിയിരിക്കുന്നത്. എത്ര വലിയ പാപിക്കും കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചാൽ, ഈശോയുടെ കരുണയിൽ ശരണപ്പെട്ടാൽ, അനുദപിച്ച് കുമ്പസാരിച്ച് കർത്താവിൻ്റെ കരുണയിൽ ചേർന്നിരുന്നാൽ, ഈശോ പറയുകയാണ് അവരെല്ലാ കടങ്ങളും പാപങ്ങളും ഞാൻ ഇളച്ചു കൊടുക്കുന്ന തിരുനാളാണിത്. ഈശോയുടെ സ്നേഹം ഏറ്റവും കൂടുതൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുനാളിൽ വെളിപ്പെടുന്നു. കാരണം അവിടുത്തെ അനന്തമായ സ്നേഹത്തിലൂടെ രക്ഷ പ്രാപിക്കാനുള്ള അവസാന പ്രതീക്ഷയായിട്ടാണ് ഈശോ ഈ തിരുനാൾ നമുക്ക് നൽകുന്നത്. 50-ാമത്തെ കണ്ണികയിൽ ഈശോ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, പാപികൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടിയെടുക്കട്ടെ, വൈദികർ എൻ്റെ അഗാധവും അനന്തവും അലൗകികവുമായ കാരുണ്യത്തെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രസംഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകളെ, ഏറ്റവും വലിയ പാപിക്ക് എൻ്റെ കരുണയിൽ ഒന്നാം സ്ഥാനമാണ് എന്നുള്ളത് നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു തിരുനാളിനും നൽകാത്തൊരു സവിശേഷത ഈ തിരുനാളിൽ കർത്താവ് നൽകിയിരിക്കുന്നു. മാനവകുലം എൻ്റെ കരുണയിൽ അണയുന്നില്ലെങ്കിൽ അവർ നിശ്ചയമായും നശിച്ചു പോകും. എൻ്റെ കരുണയിലേക്ക് തിരിയുന്നത് വരെ അവർക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവകരുണയുടെ ആഴങ്ങളിലേക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓരോരുത്തരും വലിയ സ്നേഹത്തോടെ, ഈശോ എന്തിനാണ് ഈ തിരുനാൾ എനിക്ക് നൽകിയിരിക്കുന്നത്, എന്താണ് കർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എൻ്റെ ആത്മാവിനെ കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഒരു സിസ്റ്ററിനെ ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുത്ത് എൻ്റെ കരുണയുടെ അംബാസഡർ സെക്രട്ടറി നീ ഈ കരുണയുടെ ആഴങ്ങളെ കുറിച്ച് ലോകത്തോട് പ്രഘോഷിക്കണമെന്ന് ഈശോ പഠിപ്പിച്ചത്. 341-ാമത്തെ കണ്ണിക നമ്മൾ ദിവസം കേട്ടു, പലർക്കും ഈ തിരുനാളിനെ കുറിച്ച് അറിവില്ല. അതുകൊണ്ട് നീ ഇത് പഠിപ്പിക്കണം. ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കണം. ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഒരാത്മാവിന് അവൻ്റെ പരിപൂർണമായ പാപങ്ങളും കടങ്ങളും ഇളച്ചു കൊടുത്ത് ആമോദിശയ്ക്ക് തത്തുല്യമായ ഒരു വിശുദ്ധിയിലേക്ക് നയിച്ചുകൊണ്ട് ആത്മാവിനെ അനുഗ്രഹിക്കുന്നുവെന്ന് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ കരുണയിൽ ശരണപ്പെടാൻ ഒത്തിരി ദാഹത്തോടെ നമുക്ക് അവിടുത്തെ ആ സ്നേഹത്തിൽ അണഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോം സിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോം സിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. ശരണപ്പെടുന്നു.